അങ്ങനെ ഇതേ ഗ്രേസ് കുട്ടി സ്കൂളിലൊക്കെ പോയി ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. സാമ്പാറുണ്ടല്ലോ, അപ്പോൾ ഗോതമ്പ് ദോശയും സാമ്പാറും ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗോതമ്പ് ദോശയിലേക്ക് ഉണ്ടാക്കാനുള്ള ഗോതമ്പ് പൊടിയിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ടു, 2 കോഴിമുട്ട ഇട്ടു കേട്ടോ. ശരിക്കും ഒരെണ്ണം ഇടാറുള്ളൂ, ഇന്ന് ഞാൻ ഒരെണ്ണം കൂടി എക്സ്ട്രാ ആഡ് ചെയ്തതാണ്. അപ്പോൾ അങ്ങനത്തെ 2 കോഴിമുട്ടയ്ക്ക് വെട്ടി ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് സെറ്റാക്കി റെഡിയാക്കുകയാണ്. വേറെ ഇതിലൊന്നും ഇടുന്നില്ല കേട്ടോ, സവോള പച്ചക്കറികളോ വേറെ ഒന്നും സാധനങ്ങൾ ഇടുന്നില്ല. പ്ലെയിൻ ദോശയാണ് ഉണ്ടാക്കണത് കേട്ടോ, കാരണം സാമ്പാർ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതേ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പോകുമ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ഡെയിലി ലൈഫിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണേ. അങ്ങനെ അതായത് പാൻ വെച്ച് കുറച്ച് നെയ്യൊക്കെ ഇങ്ങനെ പുരട്ടി ഞാൻ ദോശ ഒഴിക്കുകയാണ്. ഇങ്ങനെ ഷേപ്പൊന്നും നോക്കണില്ല, ഡയറക്റ്റ് ഇങ്ങനെ ഒഴിക്കുകയാണ് കേട്ടോ. എങ്ങനെയാണോ വരണേ അങ്ങനെ. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ ചായ വെക്കുന്നുണ്ട്, അമ്മയ്ക്ക് ബ്രഷ് ചെയ്യാനുള്ള വെള്ളമൊക്കെ കൊടുത്തു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. ഗ്രേസ് കുട്ടി പോയി കഴിഞ്ഞിട്ടാണ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓരോ ദോശകളായിട്ട് ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ മറ്റേ നമ്മുടെ നോർമൽ അരിദോശ ഉണ്ടല്ലോ, അരിദോശ ഈ പാനിലല്ല കേട്ടോ ഉണ്ടാക്കാറ്, വേറൊരു പാനിലാണ് ഉണ്ടാക്കാറ്. ഈ ചപ്പാത്തി ദോശ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ ഇതിലാണ് ഉണ്ടാക്കാറ്. അരിദോശയുടെ ഇങ്ങനെ പാൻ ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കാണ്, അതിലും ഇങ്ങനെ സോപ്പും വെള്ളവും ഒന്നും ആവാണ്ട് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കാണത്. അങ്ങനെ വെച്ചുകൊണ്ടാണെന്നറിയില്ല, കുറേ നാളായിട്ട് അതിന് ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ അതേ മറിച്ചിട്ട് ഞാൻ കുറച്ച് നെയ്യൊക്കെ പുരട്ടിക്കൊടുത്ത് ഒന്ന് റെഡിയാക്കി സെറ്റാക്കി അങ്ങനത്തെ ദോശ കഴിക്കുകയാണ്. ദോശയും സാമ്പാറും കൂട്ടി രാവിലത്തെ ഭക്ഷണ പരിപാടികളൊക്കെ അങ്ങനെ കഴിഞ്ഞു. സ്റ്റീവ് എൻ്റെ ഒരു ഉറക്കം കഴിഞ്ഞ് എണീറ്റ് ഇനി ഞാൻ എൻ്റെ വീട്ടിലത്തെ ക്ലീനിങ് പരിപാടികളാണ്. ക്ലീനിങ് കഴിഞ്ഞിട്ടാണ് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണുള്ളൂ കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്കത്തെ ഭക്ഷണ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ പ്രത്യേകിച്ച് കറിയൊന്നും വെച്ചില്ല, കാരണം ഇന്നലത്തെ കറിയൊക്കെ കൂടി ഉണ്ടായിരുന്നു. പിന്നെ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത് നമ്മുടെ ഒരു ഐറ്റം എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഓടിപ്പോയി മേടിച്ച് ആ ചേട്ടൻ പോയി. അപ്പോൾ ഇത് ഹെയർ ഡ്രയറാണ് കേട്ടോ. ഞാൻ കുറേ നാളെ ഹെയർ ഡ്രയർ മേടിക്കണം എന്ന് വിചാരിച്ചേക്കണേ. അപ്പം അങ്ങനെ നോക്കി സെർച്ച് ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു സംഭവം കണ്ടായിരുന്നു. അഗാരോടെ ഒരു എന്താ പറയുക, ഇങ്ങനത്തെ ഒരു ബ്രഷും എല്ലാം കൂടി ഉള്ളൊരു ടൈപ്പ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു ഇൻട്രസ്റ്റ് തോന്നി, ഇതെങ്ങനെ ഉണ്ടാവുമെന്നറിയാൻ വേണ്ടി ഞാൻ ഇങ്ങനെ സംഭവം മേടിച്ചു. ഇനി യൂസ് ചെയ്തിട്ട് അറിയാം എങ്ങനെയാണ് ഇതിൻ്റെ സംഭവം എന്നൊന്നും എനിക്കറിയില്ല, യൂസ് ചെയ്തിട്ടില്ല ഇതുവരെ. റിവ്യൂസൊക്കെ നല്ലതായിരുന്നു. അപ്പോൾ വെറ്റ് ഹെയറിൽ ഇങ്ങനെ ചെറുതായിട്ട് കീറി ബ്ലോ ഡ്രൈ ചെയ്യുന്ന പോലെയൊക്കെ ഒന്ന് എല്ലാം റെഡിയാക്കാം സെറ്റാക്കാം എന്നാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെയൊക്കെയാണ് ഞാൻ കണ്ടത്. അപ്പോൾ യൂസ് ചെയ്തിട്ട് ഞാൻ റിവ്യൂ പിന്നെ പറയാട്ടോ. നിങ്ങൾ യൂസ് ചെയ്യാനുണ്ടെങ്കിൽ എങ്ങനെയാണെന്നൊക്കെ റിവ്യൂസൊക്കെ പറഞ്ഞോളൂ. ഇങ്ങനെ സ്വിച്ചസൊക്കെ കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് സംഭവം എന്നൊക്കെ. ഇപ്പം എന്തായാലും ഞാൻ ചെയ്യണില്ല, നാളെ മറ്റന്നൊക്കെ ആയിട്ട് ചെയ്തിട്ട് ഞാൻ പിന്നീട് റിവ്യൂ ഒക്കെ പറയാം. അപ്പോൾ എല്ലാം ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് ബോക്സിലേക്ക് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. ഇതിന് റേറ്റ് വന്നത് 1899 രൂപയാണ് കേട്ടോ. പിന്നെ അതേ ഗ്രേസ് കുട്ടി സ്കൂളൊക്കെ വിട്ട് വന്നു, ഡ്രസ്സൊക്കെ മാറി കുറേ നേരമൊക്കെ കളിച്ചത് സ്റ്റീവിൻ്റെ കൂടെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി പെണ്ണ് ഓപ്പോസിറ്റ് നമ്മുടെ റിയോന് ഹണീനൊക്കെ കാണാമല്ലോ. അപ്പോൾ അവരൊക്കെ കാണിച്ചു കൊടുത്ത് ഞാൻ വിളിച്ചിട്ടൊന്നും മൈൻഡ് ചെയ്യണേ ഉണ്ടായില്ല. കോഴീൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഗ്രേസ് ആണെങ്കിൽ സ്റ്റീവ് അങ്ങനെ എടുത്ത് അവൾക്ക് എടുത്ത് നടക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആളിങ്ങനെ അടുത്ത് കിട്ടിയതിൻ്റെ ഒരു സന്തോഷത്തിൽ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അവനാണെങ്കിൽ നല്ല രീതിയിൽ സഹകരിച്ച് ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരങ്ങനെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഗ്രേസ് വന്നിട്ട് അവൾക്കൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. പാല് ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹോർലിക്സ് വരുമ്പോൾ തന്നെ കൊടുക്കാറുണ്ട് കേട്ടോ. ഹോർലിക്സ് ഇട്ട് പാലിൽ അങ്ങനെ കൊടുക്കാറുണ്ട്. ചില ദിവസം പാല് മാത്രം അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഞാൻ എല്ലാവരും ഒന്ന് റെഡിയാക്കി എടുക്കാൻ പോവാണ്. എന്തായാലും അവിടെ അവർ ഇരിക്കുകയാണല്ലോ, അവരവിടെ ഇരുന്ന് ആടട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഗ്യാസ് ഓണാക്കി പാൻ അടുപ്പത്ത് വെച്ചിട്ട് അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ടിട്ട് പഴം ജസ്റ്റ് ഒന്ന് വറുത്ത് അങ്ങനെ കൊടുക്കാനുണ്ട്. ജസ്റ്റ് ഒന്ന് പഴം ഒന്ന് ചൂടാക്കി നെയ്യിൽ വറുത്ത് അങ്ങോട്ട് മറിച്ചിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര ഇടണുണ്ട്. പഞ്ചസാരയുടെ ആവശ്യമില്ല, എന്നാലും ഒരു ലൈറ്റായിട്ട് പഞ്ചസാര ഇട്ടു. പിന്നെ അത് പാത്രത്തിലിട്ട് കൊടുക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് ഒന്ന് ചൂടാറി കഴിയുമ്പോഴേക്കും അവരുടെ കളിയൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറിക്കോളും.
അങ്ങനെ ദേ വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണ പരിപാടികൾ ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ ഞാൻ പനീർ ബട്ടർ മസാല ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ദേ കുറച്ച് കശുവണ്ടി പരിപ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർത്താൻ വെച്ചിട്ടുണ്ട്. പിന്നെ 2 സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 പാക്കറ്റ് പനീർ വെള്ളത്തിലിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 400 ഗ്രാമൊക്കെ ഉണ്ടാവുമായിരിക്കും, 400-450 ഗ്രാം ഉണ്ടാവുമായിരിക്കും കേട്ടോ. പിന്നെ ദേ 2 തക്കാളിനെ അരച്ച് റെഡിയാക്കി വെച്ചു. പിന്നെ അതിലേക്ക് 2 സവോളയാണ് എടുത്തേക്കണേ. 2 സവോളനെ ഇങ്ങനെ കുരുന്ന് കട്ട് ചെയ്ത് ഇടാണ് കേട്ടോ. അപ്പോൾ സ്റ്റീവ് ഇപ്പം നല്ല ഗുഡ് ബോയ് ആയിട്ട് അകത്തിരിപ്പുണ്ട്. ഞങ്ങളുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കറി വെപ്പ് ആരംഭിക്കുന്നത് കേട്ടോ. അപ്പോൾ ലേറ്റായി, വേഗം ചെയ്യണം. അപ്പോൾ എൻ്റെ അടുത്ത് നാടൻ പച്ചമുളക് മാത്രമേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് അത് ഇടണേ. ശരിക്കും പീടിയ മുളകാണ് ഇടേണ്ടത്, എൻ്റെ അടുത്ത് അത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കാന്താരി മുളക് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മല്ലിയില അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ഞാൻ ചതച്ച് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ചതച്ച് അതിനെ പേസ്റ്റാക്കി എടുക്കുകയാണ്. കാരണം അതിന് നമുക്ക് അരച്ചെടുക്കാൻ മാത്രമുള്ളതൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കൂടി നല്ലോണം ഒന്ന് അരച്ച് ഒന്ന് സെറ്റാക്കി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ചപ്പാത്തിയും പനീർ ബട്ടർ മസാലയാണ് രാത്രിത്തെ ഞങ്ങളുടെ ഭക്ഷണം എന്ന് പറയുന്നത്. കുറേ നാളെ ഇപ്പോൾ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ മേടിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ട് മേടിച്ച് ഇരിപ്പുണ്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ പനീർ. അപ്പോൾ അത് നമ്മുടെ ചതച്ച് എല്ലാം സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ച് നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ഗ്യാസ് ഓണാക്കി പാൻ അടുപ്പത്ത് വെച്ചു. പിന്നെ ഇതിൻ്റെ മെയിൻ ഐറ്റം ബട്ടർ. ഞാനിന്ന് ഫുൾ ബട്ടറിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്, വേറെ ഓയിലൊന്നും യൂസ് ചെയ്യണില്ല. ഞാൻ മുമ്പൊക്കെ ഇടയ്ക്ക് മിക്സ് ചെയ്യാറുണ്ട് കേട്ടോ, ഓയിലും ഇതും കൂടി മിക്സ് ചെയ്ത് അങ്ങനെ വെക്കാറുണ്ട്. പക്ഷെ ഇന്ന് പക്ക ബട്ടർ മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കി അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കാം എന്ന് വിചാരിച്ച് ഞാൻ ഒരു ഏകദേശം കണ്ടൊക്കെ കുറച്ച് ബട്ടറൊക്കെ എടുത്ത് നമ്മുടെ പാനിലേക്ക് ഇടാണ്. പിന്നെ ഇനി സവോളയും അരിഞ്ഞ് വെച്ചേക്കുന്ന സവോളയും പിന്നെ പച്ചമുളകും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് റെഡിയാക്കിയൊരു പേസ്റ്റ് പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വഴച്ചാൻ പോവാണ് കേട്ടോ. നല്ലോണം ഒന്ന് വഴണ്ട് റെഡി ആവണ വരെ വെയിറ്റ് ചെയ്യാൻ പോവാണ്. പിന്നെ ഇതിലേക്ക് കസൂരി മേത്തി വേണം. നിങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടാവുമെന്ന് എനിക്കറിയാം, എന്നാലും ഉണ്ടാക്കാറില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ പറയണതാണ്. കസൂരി മേത്തിയും പിന്നെ ജീരകവും വേണം, നമ്മുടെ നല്ല ജീരകവും വേണം, ഫ്രഷ് ക്രീമും വേണം, പിന്നെ കുറച്ച് സോസും വേണം യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം വഴണ്ട് റെഡി ആയി കഴിഞ്ഞപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടു, കാശ്മീരി ചില്ലി പൗഡർ ആവശ്യത്തിന് എരിവിനിട്ടു, പിന്നെ കുറച്ച് ഗരം മസാല ഇട്ടു, നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഒരു പച്ചക്കുത്ത് മാറിയൊക്കെ കഴിയുമ്പോൾ അരച്ച് വെച്ചേക്കണ തക്കാളി കുറച്ച് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ അരച്ച് വെച്ചായിരുന്നത്. അപ്പോൾ അത് ഒഴിക്കണം. പിന്നെ ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ആവശ്യത്തിന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് ചാറ് പോലെ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പച്ചമുളക് മാറി കഴിഞ്ഞപ്പോൾ ഞാൻ അരച്ച് വെച്ചായിരുന്ന തക്കാളിയും കൂടി ഇട്ടു കേട്ടോ. ഇനി തക്കാളി അവിടെ കിടന്നിങ്ങനെ തിളച്ച് ആ ബട്ടറിൻ്റെ ഒരു എണ്ണമയം അങ്ങനെ തെളിഞ്ഞ് വരണ വരെ ഇങ്ങനെ തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഉപ്പ് ഇനി നോക്കി ബാലൻസ് ചെയ്ത് ഇടണം. ഇപ്പോൾ കുറച്ച് ഉപ്പിട്ടു. തക്കാളിയിൽ ഒക്കെ ഇനി നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ഇനി ചിലപ്പോൾ ഉപ്പ് വേണ്ടി വരും. അപ്പോൾ അത് നല്ലോണം ഒന്ന് തിളച്ച് റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ 2 സ്പൂൺ തക്കാളി സോസ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു. ഫുള്ള് ഒഴിച്ചില്ല കേട്ടോ, നമ്മുടെ ആവശ്യം അനുസരിച്ച് നോക്കി. ഒരു പെർഫെക്റ്റ് അളവൊന്നും എനിക്ക് പറയാൻ അറിയില്ല, എന്താ പറയുക, നമ്മുടെ ഒരു ഇത് വെച്ച് ഉണ്ടാക്കുന്നതാണ്. പിന്നെ അത് എന്നിട്ട് ഞാൻ പേസ്റ്റ് ചെയ്തായിരുന്നു, നല്ലോണം കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം അരച്ചായിരുന്നു, അതും കൂടി ചേർത്ത് ഇനി നല്ലോണം ഇളക്കി ഇതിനൊന്ന് തിളപ്പിച്ച് സെറ്റാക്കണ വരെ വെയിറ്റ് ചെയ്യാൻ പോകാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ടും എന്തായാലും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനൊക്കെ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഫാമിലി വേഗം വലുതാവും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വായിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിന് താങ്ക് യു. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് നല്ല ജീരകം പൊടിച്ചതിട്ടു. പിന്നെ കുറച്ച് ഒരു പിടി കസൂരി മേത്തീനെ ഇങ്ങനെ കൈ കൊണ്ടൊന്ന് പൊടിച്ച് റെഡിയാക്കി ഇടാണ്. ഇതിൻ്റെ മെയിനായിട്ടും കസൂരി മേത്തിയാണല്ലോ. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പനീർ ബട്ടർ മസാല മാത്രമേ ഈ കസൂരി മേത്തി ഇടാറുള്ളൂ. വെജിറ്റബിൾസിലൊക്കെ ഇടാം, പക്ഷേ ഞാനൊന്നും അത്ര വലിയ ഇഷ്ടമില്ലേ കസൂരി മേത്തിയുടെ ടേസ്റ്റ്. പിന്നെ ഞാൻ കുറച്ച് പഞ്ചസാര ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇട്ടു. പിന്നെ ഉപ്പും നോക്കിയിട്ട് പിന്നെ നമുക്കിടാം. പിന്നെ ബട്ടർ ഞാൻ ഇട്ടു, നല്ലോണം ഇളക്കി. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഫ്രഷ് ക്രീമും കൂടി ഒഴിക്കും. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് എല്ലാം സെറ്റാക്കി ഇങ്ങനെ വെക്കുകയാണെങ്കിൽ
ചടപടേന്ന് പറഞ്ഞ് വേഗം വേഗം ഉണ്ടാക്കാം. പിന്നെ ഇത് ഇതാണ് ഫ്രഷ് ക്രീം. അപ്പോൾ ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ചു ഒന്ന് ഇളക്കി, ഞാൻ പറഞ്ഞല്ലോ ഒരു പീസ് ബട്ടറും കൂടി മുകളിൽ വെച്ചാൽ പനീർ ബട്ടർ മസാല അങ്ങനെ കംപ്ലീറ്റ് ആയി. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ്. നിങ്ങൾ എന്തെങ്കിലും വ്യത്യസ്ത രീതിയിൽ ഉണ്ടാക്കാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ബട്ടർ വെച്ച് എന്തൊക്കെ കുക്ക് ചെയ്യാറുണ്ടെന്നും കൂടി കമൻറ്റ് ചെയ്യണം കേട്ടോ. കറി പോലെ ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ വെക്കാറുണ്ടെങ്കിൽ ചേച്ചിമാരൊക്കെ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇത് ഞാൻ കുറച്ച് മല്ലിയിലും കൂടി വെതറിയിട്ടു. അങ്ങനെ ഫൈനലി നമ്മുടെ പനീർ ബട്ടർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേഗം വേഗം ക്ലീനിങ് പരിപാടികൾ ആരംഭിക്കാം. കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്യണില്ല, പാത്രങ്ങളൊക്കെ ഒന്ന് വേഗം ഒന്ന് ഒതുക്കി മാറ്റി വെച്ചിട്ട് ചപ്പാത്തി മേടിച്ചതുണ്ട്, ഹാഫ് കുക്കഡ് ചപ്പാത്തി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിനെ വേഗം ഒന്ന് ചുട്ടെടുത്ത് റെഡിയാക്കി സെറ്റാക്കി എടുക്കണം. അപ്പോൾ അതിനുള്ള ഏരിയ മാത്രം ഒന്ന് വേഗം ഒന്ന് ക്ലീനാക്കി എടുത്തു. പിന്നെ വേഗം വേഗം ഒരേ ചപ്പാത്തികളായിട്ട് ചുട്ടെടുക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നത് യൂട്യൂബ് ചാനലാണെങ്കിൽ നമ്മുടെ വൈറ്റ് വ്ളോഗ്സിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കണം മറക്കാനും മറക്കരുത്. നമ്മുടെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും. നിങ്ങൾക്ക് വീഡിയോസൊക്കെ കാണുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ നമ്മുടെ ചപ്പാത്തികൾ ഇങ്ങനെ റെഡിയായി. ഇനി ഞാൻ കഴിക്കാൻ ഞാനിങ്ങനെ ഇട്ട് കാണിക്കാൻ പോകണ്ട, ഇപ്പോൾ കഴിക്കില്ല, കുറച്ച് നേരം കഴിഞ്ഞിട്ട് കാണിക്കുള്ളൂ. അപ്പോൾ ഞാൻ ചപ്പാത്തീൻ്റെ ഇടയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് കരിഞ്ഞു. അപ്പോൾ ഞാനിനി അത് ഓഫ് ചെയ്തിട്ടിട്ടാണ് ഇനി അടുത്തത് ചെയ്യണേ കേട്ടോ. അപ്പോൾ നമ്മുടെ പനീർ ബട്ടർ മസാല ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി ടേസ്റ്റൊക്കെ നോക്കിയായിരുന്നു. ഇപ്പോൾ ഇത്ര നാൾ ഞാൻ ഉണ്ടാക്കിയതിൽ ബട്ടർ മാത്രം ഇട്ടിട്ട് ഉള്ളതിലെങ്കിൽ ഇച്ചിരി കൂടി പെർഫെക്ഷൻ തോന്നി ഇന്നത്തെ കറിയിൽ കേട്ടോ. അപ്പോൾ എൻ്റെ പനീർ ബട്ടർ മസാല എങ്ങനെയുണ്ടെന്ന് എന്തായാലും പറയണേ. അപ്പോൾ ഞാൻ ഒന്ന് നല്ല ചൂടോടുകൂടി ആവി വറക്കുന്നുണ്ട്. അപ്പോൾ ഈ ചൂടോടുകൂടി കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. കാരണം ചപ്പാത്തി ഇതും ഒക്കെ കൂടി മിക്സ് ചെയ്ത് അങ്ങനെ കഴിക്കാൻ പോവാണ്. അപ്പോൾ സണ്ണിചേട്ടൻ അവിടെ അകത്ത് സ്റ്റീവിൻ്റെ കൂടെയൊക്കെ ഇരിക്കുന്നുണ്ട്. കുറച്ച് പണിത്തിരക്കിലൊക്കെയാണ്, അതാണ് സണ്ണിചേട്ടൻ ഇപ്പോൾ കാണാത്തേട്ടാ. അപ്പോൾ ഇങ്ങനെ കൊള്ളാം എന്ന് ഞാൻ തന്നെ സമയം പറഞ്ഞ് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരുടെ വീണ്ടും പറയുകയാണ്, എല്ലാവരുടെ സപ്പോർട്ടിന് താങ്ക് യു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. പനീറുകൊണ്ട് ഡിഫറെൻ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ കമൻറ്റ് ചെയ്താളോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റാ, ബൈ ബൈ, ഗുഡ് നൈറ്റ്, ബൈ ബൈ.